അസ്സലാമലൈക്കും നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുഖത്തിന് നല്ല മിനുസവും കളറും ഒക്കെ കിട്ടാനുള്ള ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത് അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മഞ്ചട്ടിപ്പൊടി എന്ന് പറയും ഇത് നമ്മൾക്ക് ഒരു ടീസ്പൂൺ അളവിലെടുക്കണം പിന്നെ നമ്മൾ ഒരു കാൽ ഗ്ലാസ് പാൽ വേണം പിന്നെ ഇത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇത് നമ്മൾ ഈ കാച്ചിയ പാലിൽ നിന്ന് പാട എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ഉരുക്കിയെടുത്തതാണ് അത് നമ്മൾക്ക് ഒരു സ്പൂൺ അളവിൽ അത് വേണം പിന്നെ ഒരു കോഴിമുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ എടുക്കുക പിന്നെ ഗോതമ്പ് പൊടി ഒരു സ്പൂൺ വേണം ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം ഓക്കെ അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഒരു സ്പൂണ് അളവിൽ മഞ്ചട്ടിപ്പൊടി എടുക്കുക ഇത് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക പിന്നെ ഒരു സ്പൂൺ അളവിൽ നമുക്ക് ഗോതമ്പ് പൊടി എടുക്കുക സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ഇനി ഇതിലോട്ട് നമ്മൾക്ക് ഈ എടുത്തു വെച്ചുള്ള കാൽ ഗ്ലാസ് പാൽ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പാൽ ആയിരിക്കണമെന്നെങ്കിൽ അതിന് നല്ലോണം വെണ്ണ നമുക്ക് കിട്ടുള്ളൂ എന്നിട്ട് നല്ല പോലെ ഒന്ന് മുട്ടയുടെ വെള്ളം കൂടെ ചേർത്തിട്ട് വെള്ളം മാത്രം ഉണ്ണി എടുക്കരുത് നമ്മൾ ഇതിലോട്ട് ഒരു രണ്ട് സ്പൂണ് ബദാം ഓയിൽ കൂടെ നമ്മൾ ആഡ് ചെയ്യും എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും നമ്മൾ ഒരു പാനിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലോട്ട് നമ്മൾ ഈ ബൗളൊന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട് അതിലോട്ട് ഒരു മൂന്ന് തുള്ളി അഞ്ച് തുള്ളി ഒഴിക്കുക അഞ്ച് തുള്ളി നമുക്ക് റോസ് വാട്ടറും കൂടെ ഒന്ന് ഒരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ മിക്സ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം അപ്പോൾ ഇത് ഇവിടെ തിക്കായിട്ട് വരുന്നുണ്ട് നല്ല ഡ്രൈ ആവണ്ട ഒരു ക്രീമി വരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം പിന്നെ സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തിന് നല്ല മിനുസവും നിറവും കിട്ടും അപ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ളതാണ് ഒരു വേറെ നമ്മൾ ഒരു കെമിക്കൽ ആഡ് ചെയ്തിട്ടില്ല ഇവിടെ ക്രീമി പരുവായിട്ട് വന്നിട്ടുണ്ട് പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം അങ്ങനെ നമ്മളെ മഞ്ചട്ടിപ്പൊടി വെച്ചിട്ടുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് നമ്മൾക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മുഖത്തായാലും കയ്യിലായാലും നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം അങ്ങനെ പറ്റിയതിന് ശേഷം നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു വീര്യം കുറഞ്ഞ സോപ്പ് ഇട്ടിട്ട് കഴുകിക്കളയും എന്നിട്ട് നല്ല നമുക്ക് അപ്പം തന്നെ നമുക്ക് ശരിക്കും മനസ്സിലാവും നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും ഇത് നമ്മളിങ്ങനെ പരട്ടിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് ഇരിക്കണം എന്നിട്ട് പിന്നെ മുഖത്തണിയിൽ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക അതിന് ശേഷം നമ്മൾ അരമണിക്കൂർ ഇരുന്നിട്ട് കഴുകിക്കളയാം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വിരലിലിട്ടിട്ടില്ല ഈ കൈയിൻ്റെ പുറടിയിൽ മാത്രം ഇത് ആഡ് ചെയ്തത് എന്നിട്ട് നമ്മൾ കഴുകി കളഞ്ഞപ്പോൾ ഉള്ള വ്യത്യാസം കണ്ട അപ്പോൾ നമ്മൾക്ക് ഒരാഴ്ചക്കുള്ളിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക.